श्लाघया चक्षुरुन्मीलितं येन तस्मै श्रीगुरुवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकथा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरु श्रीयुतापदकमलं श्रीगुरु वैष्णवंश श्रीरूपं सागरजातं सगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादां सगणललितां श्रीविशाखान्वितां च हे कृष्णा करुणा सिंधु दीनबंधु जगत्पते गोपेश गोपिका कांत राधा कांत नमस्तुते सप्तकांचन गौरांगी राधे वृंदावनेश्वरी ऋषभानुसुते देवी प्रणमामि हरिप्रिये पंचकल्पतरुभ्यश्च कृपा सिन्धुभ्यः च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। पंचतत्त्वात्मकं कृष्णं भक्तरूपस्वरूपं भक्तावतारं भक्ताख्यं नमामि भक्तशक्तिं नित्यानन्दमः नवमी प्रभानन्दकरं ब्रह्मरिनाम वदन्देवम् अवधूतशिरोमणि नमो महावदन्याय कृष्ण प्रेम प्रदाय कृष्णाय कृष्ण चैतन्य नाम्ने गरुष्य नमो विष्णुपादाय कृष्ण पृष्ठाय भूतले श्रीमदे भक्तिवेदांत स्वामी नामिनि नमस्ते सरस्वती देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदाय कृष्णाय कृष्ण भक्ताय दत्ताय नमः। श्री प्रभुपाद की जय। हरे कृष्ण। അതെ സ്ക്രീന് കാണാലോ അല്ലേ? കാണാം. ഇപ്പൊ കാണാനില്ല. കാണാനുണ്ട്. ഹരേ കൃഷ്ണ കാണാനുണ്ട് കേട്ടോ. കാണാലോ അല്ലേ? ഹരേ കൃഷ്ണ. അപ്പൊ അധ്യായം 13 പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ ഇവയെ കുറിച്ചൊക്കെ അർജുനൻ വിശദീകരിച്ചു കൊടുക്കുന്നതാണ്. അർജുന പുരുഷം ചൈവ ക്ഷേത്രം ക്ഷേത്രജ്ഞമേവ ച ഏതത് വേദിതുമിച്ഛാമി ജ്ഞാനം നേയം ച കേശവ. അർജുനൻ പറഞ്ഞു, അല്ലയോ പ്രിയപ്പെട്ട കൃഷ്ണ, പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് ഇവയെക്കുറിച്ചെല്ലാം അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പോൾ ഭഗവാനോട് അർജുനൻ കുറെ കാര്യങ്ങൾ ചോദിക്കുന്നത് അല്ലെ. എന്താണ് പ്രകൃതി എന്ന് പറയുന്നത്? ആരാണ് പുരുഷൻ? ക്ഷേത്രം എന്ന് പറയുന്നത് എന്താണ്? ക്ഷേത്രജ്ഞൻ ആരാണ്? ജ്ഞാനം എന്താണ്? ജ്ഞാനത്തിന് വിഷയീഭവിക്കുന്നത് എന്താണ്? ഇതൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്നു എന്ന് പറയുന്നു. ശ്രീ ഭഗവാനുവാച ഇദം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യഭിധീയതേ ഏതത്യോ വേത്തി തം പ്രാഹു ക്ഷേത്രജ്ഞ ഇതി തദ്വിദഃ. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, കുന്തിപുത്ര, ഈ ശരീരം ക്ഷേത്രം എന്ന് പറയപ്പെടുന്നു. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും അത്രേ. അപ്പോ ഭഗവാൻ പറഞ്ഞു തരുന്നല്ലേ, ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണ്? നമ്മള് ക്ഷേത്രത്തിൽ എന്താ ഉണ്ടാവോ? ഭഗവാൻ ഉണ്ടാവും അല്ലെ. നമ്മുടെ അമ്പലത്തിലൊക്കെ ഭഗവാൻ ഉണ്ടാവും അല്ലെ. അപ്പോ ഈ ക്ഷേത്രമാണ് നമ്മുടെ ശരീരം. എന്തുകൊണ്ടാണ്? ഭഗവാൻ ഉണ്ടല്ലേ, നമ്മുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ടല്ലേ. അപ്പോ നമ്മുടെ ഈ ശരീരവും ഒരു ക്ഷേത്രം തന്നെയാണല്ലേ ഭഗവാൻ ഇരിക്കുന്നത്. അപ്പോ ഇവിടെ എന്താണ്? അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും അത്രേ. അപ്പോ നമ്മള് ശരീരത്തെ കുറിച്ചും ആത്മാവിനെ കുറിച്ചും പരമാത്മാവിനെ കുറിച്ചും ഒക്കെ അറിയുന്നത് ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്നു. പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനവിഷയം എന്നിവയെ കുറിച്ച് അറിയാൻ ആഗ്രഹിക്കുകയാണ് അർജുനൻ. ഈ ശരീരമാണ് ക്ഷേത്രം എന്ന് പറയപ്പെടുന്നത്. ഇതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞനും എന്ന് ഭഗവാൻ ഉത്തരം നൽകുന്നു. ബദ്ധനായ ആത്മാവിന്റെ കർമ്മവേദിയാണ് ശരീരം. ബദ്ധജീവാത്മാവ് ഭൗതികതയിൽ കുടുങ്ങിക്കിടക്കുന്നു. ആ ഭൗതിക പ്രകൃതി കീഴടക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ എത്രമാത്രം കഴിവുള്ളതിനെ ആശ്രയിച്ച് അയാൾക്കൊരു കർമ്മവേദി ലഭിക്കും. ആ പ്രവർത്തന മണ്ഡലമാണ് ശരീരം. അപ്പോൾ നമ്മൾ പഠിച്ചല്ലേ, നമ്മളൊക്കെ ആത്മാവാണ്, ഭഗവാന്റെ അംശമാണല്ലേ. ഭഗവാൻ എല്ലാവരുടെ ഹൃദയത്തിലും പരമാത്മാവായിട്ടിരിക്കുന്നല്ലേ. നമ്മൾ പഠിച്ചു ആത്മാവിന്റെ സൈസത്രിയാണ്. അതിന്റെ വലുപ്പം എന്ന് പറയുന്നത് നമ്മുടെ തലമുടിയുടെ ഒരു തലമുടി 10,000 ഭാഗങ്ങളാക്കി ഭാഗിച്ചു കഴിഞ്ഞാൽ അതിലൊരേ ഭാഗം മാത്രമാണല്ലേ. അപ്പൊ ഇവിടെ ഒരേ വൃക്ഷത്തിലിരിക്കുന്ന 2 പക്ഷികളെ കാണാം. ഒരേ കൊമ്പിലിരിക്കുന്നല്ലേ, ഒരു വൃക്ഷത്തിന്റെ ഒരേ കൊമ്പിലിരിക്കുന്നു. ഇതിലൊരു പക്ഷി എന്താ ചെയ്യുന്നത്? അത് ആ മരത്തിലെ ഉള്ള പഴങ്ങളൊക്കെ കഴിക്കുന്നല്ലേ, ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്നു. മറ്റൊരു പക്ഷി എന്താ ചെയ്യുന്നത്? അതിനൊക്കെ സാക്ഷിയായിട്ട് അവിടെ നിൽക്കുന്നല്ലേ. അപ്പൊ അതുപോലെ തന്നെയാണ് നമ്മള് കുറെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നല്ലേ. അപ്പൊ അതിന് സാക്ഷിയായിട്ട്
ഭഗവാൻ നമ്മുടെ ഹൃദയത്തിലുണ്ട് അല്ലെ. നമ്മൾ പല കാര്യങ്ങളും ചെയ്യുമ്പോൾ നമ്മളെന്താ വിചാരിക്കുക, നമ്മൾ ആരും കാണുന്നില്ല എന്നല്ലേ. എന്നാൽ എല്ലാറ്റിനും സാക്ഷിയായിട്ട് ഭഗവാനുണ്ട് നമ്മുടെ ഹൃദയത്തിൽ അല്ലെ. അപ്പൊ നമ്മൾ എപ്പോഴാണോ ഈ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നിന്നൊക്കെ മോചനം നേടി നമ്മൾ ഭഗവാനിലേക്ക് തിരിയുന്നു, അപ്പോഴും നമുക്ക് ഇവിടെ നിന്ന് ഈ മോചനം ലഭിക്കുന്നല്ലേ. അപ്പൊ ഇവിടെ ഈ പക്ഷി അതുപോലെ തന്നെയാണ്. എന്താണ്, അങ്ങനെ അതിന്റെ ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കല അല്ലെ. എന്നാൽ ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ അടുത്തിരിക്കുന്ന ആ പക്ഷിയെ കാണാൻ സാധിക്കും അല്ലെ. അപ്പോ ആത്മാവും പരമാത്മാവും ഒന്നല്ല, രണ്ടും രണ്ടാണ് അല്ലെ. ഭഗവാന്റെ തന്നെ അംശമാണ്, പരമാത്മാവിന്റെ അംശമാണ് ആത്മാവ് അല്ലെ. എന്നാല് പരമാത്മാവ് സാക്ഷാൽ ഭഗവാനാണ് അല്ലെ. നമ്മള് മുന്നേ പഠിച്ചിട്ടുണ്ടായിരുന്നു അല്ലെ. ആണ് എന്താണ് ബ്രഹ്മ പരമാത്മ ഭഗവാൻ അല്ലെ. ബ്രഹ്മേതി പരമാത്മേതി ഭഗവാനെ ശബ്ദത ആണ്. ആ ബ്രഹ്മൻ എന്ന് പറയുന്നത് ലൈറ്റ് ആണ് അല്ലെ. ഭഗവാന്റെ ആ ശരീരത്തിൽ നിന്ന് വരുന്ന ജ്യോതിസാണ്. അതിനെയാണ് കുറെ ആൾക്കാർ ആരാധിക്കുന്നത്. പിന്നെ രണ്ടാമതായിട്ടുള്ളത് എന്താണ്, 4 കൈകളോടുള്ള രൂപത്തിൽ പരമാത്മാവായിട്ട് നമ്മുടെ ഹൃദയത്തിൽ ഭഗവാൻ ഇരിക്കുന്നു. പിന്നെയോ ശ്യാമസുന്ദര രൂപത്തിലുള്ള ശ്രീകൃഷ്ണ ഭഗവാൻ അല്ലെ. അതാണ് ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ആരാധനാ രീതി. ക്ഷേത്രജ്ഞം ചാഭിമാം വിദ്ധി സർവേ ക്ഷേത്രേഷു ഭാരത ക്ഷേത്രജ്ഞയോ ജ്ഞാനം യജ്ഞാനം മതം മമ ഏ ഭരതവംശജ. സർവ്വശരീരങ്ങളിലും കുടികൊള്ളുന്ന ഞാനും ക്ഷേത്രജ്ഞനാണ്, നീ അറിയണം. ഈ ശരീരമാകുന്ന ക്ഷേത്രത്തെയും ക്ഷേത്രജ്ഞനെയും കുറിച്ചുള്ള അറിവാണ് ജ്ഞാനം. ഇതാണ് എൻ്റെ അഭിപ്രായം. അപ്പൊ ഭഗവാനോട് പറയുന്നു, ഭഗവാനും ക്ഷേത്രജ്ഞനാണല്ലേ. എന്നാൽ ഭഗവാന് എല്ലാവരുടെ ശരീരത്തെക്കുറിച്ചും എല്ലാവരെ കുറിച്ചും അറിയാം അല്ലെ. നമുക്ക് നമ്മുടെ ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. ഓരോ ശരീരത്തിലും കുടികൊള്ളുന്ന ക്ഷേത്രജ്ഞൻ ഞാനാണ് എന്ന് ഭഗവാൻ അരുളി ചെയ്യുന്നു. ഒരു വ്യക്തിക്ക് സ്വശരീരത്തെക്കുറിച്ച് മാത്രമേ അറിയൂ, മറ്റുള്ളവരുടെ ശരീരത്തെക്കുറിച്ച് അറിഞ്ഞുകൂടാ. സർവ്വശരീരങ്ങളിലും പരമാത്മാവായി വാഴുന്ന ഭഗവാനാവട്ടെ എല്ലാ ശരീരങ്ങളെക്കുറിച്ചും തികച്ചും അറിയാം. എല്ലാവിധ ജീവജാലങ്ങളുടെയും നാനാവിധ ശരീരങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന് പൂർണ്ണമായ അറിവുണ്ട്. അഞ്ച് മഹാഭൂതങ്ങൾ, മിഥ്യഹങ്കാരം, ബുദ്ധി, അവ്യക്തത, 10 ഇന്ദ്രിയങ്ങൾ, മനസ്സ്, 5 ഇന്ദ്രിയ വിഷയങ്ങൾ, രാഗദ്വേഷങ്ങൾ, സുഖദുഃഖങ്ങൾ, സമദൃഷ്ടി, ജീവലക്ഷണങ്ങൾ, ദൃഢവിശ്വാസം എന്നിവയും ചുരുക്കത്തിൽ ക്ഷേത്രമായും അതിൻ്റെ പ്രതിപ്രവർത്തനങ്ങളായും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ഒന്നാമതായി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നീ പഞ്ചമഹാഭൂതങ്ങൾ ഉണ്ട്. നമ്മൾ പഠിച്ചല്ലേ, നമ്മുടെ ഈ ഭൗതിക ശരീരം നിർമ്മിച്ചിട്ടുള്ളത് എന്താണ്? ആ പഞ്ചമഹാഭൂതങ്ങൾ കൊണ്ടാണ് അല്ലെ. ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്നിവ കൊണ്ട്. പിന്നെ മിഥ്യഹങ്കാരവും ബുദ്ധിയും പ്രകൃതിയുടെ അവ്യക്ത നിലയിലുള്ള ഈ 3 ഗുണങ്ങളും ഉളവാകുന്നു. പിന്നെ കണ്ണ്, മൂക്ക്, നാക്ക്, ത്വക്ക്, ചെവി എന്നീ ജ്ഞാനേന്ദ്രിയങ്ങളും. അടുത്തതായി ശബ്ദം, കാലുകൾ, കൈകൾ, ഗുദം, ഉൽപാദനേന്ദ്രിയം എന്നീ കർമ്മേന്ദ്രിയങ്ങളും രൂപം കൊള്ളുന്നു. ഇന്ദ്രിയങ്ങളെക്കാൾ ഉത്കൃഷ്ടമായ മനസ്സാണ് അടുത്തത്. ഇങ്ങനെ മനസ്സുൾപ്പെടെ 11 ഇന്ദ്രിയങ്ങൾ. പിന്നെ ഇന്ദ്രിയ വിഷയങ്ങൾ 5: ഗന്ധം, രസം, രൂപം, സ്പർശം, ശബ്ദം. അപ്പോ കുറെ കാര്യങ്ങള് ഭഗവാൻ പറയുന്നല്ലേ. അപ്പൊ നമുക്ക് കുറച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളായിരിക്കും. എന്താണിത്? ജ്ഞാനമാണ് ഭഗവാൻ ഇപ്പോൾ പറഞ്ഞു കൊടുക്കുന്നത് അല്ലെ. നമ്മൾ ആദ്യം ഒന്നാമത് എന്താണ് കർമ്മയോഗം, ധ്യാനയോഗം അതൊക്കെ പഠിച്ചല്ലേ. പിന്നീട് ഭക്തിയോഗം പഠിച്ചല്ലേ. ഇനിയിപ്പോൾ 13 മുതൽ 18 വരെയുള്ള അധ്യായങ്ങളിലൊക്കെ ജ്ഞാനമാണ് ഭഗവാൻ ഉപദേശിച്ചു കൊടുക്കുന്നത് അല്ലെ. അപ്പോൾ എന്താണ് പറഞ്ഞിട്ടുണ്ട്? ഏറ്റവും അവസാനം പറയുന്നുണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് ഭക്തിയോഗമാണ് അല്ലെ. എന്നാലും നമ്മൾ ഇതൊക്കെ മനസ്സിലാക്കി വെക്കുക. 8 മുതലുള്ള 12 വരെയുള്ള ശ്ലോകങ്ങളിൽ എന്താണ് ജ്ഞാനം എന്ന് ഭഗവാൻ പറഞ്ഞു തരുന്നു. ശരിയായ ജ്ഞാനം എന്താണെന്ന്: വിനയം, ഗർവില്ലായ്മ, അഹിംസ, ക്ഷമ, ലാളിത്യം, ഒരു യഥാർത്ഥ ആത്മീയ ഗുരുവിനെ സമീപിക്കൽ. അപ്പോൾ യഥാർത്ഥ ജ്ഞാനത്തിൽ വരുന്നതാണ് ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കലൊക്കെ അല്ലെ. നമ്മൾ പഠിച്ചു. ഒരു ആ പരമ്പരയിൽ നിന്ന് വരുന്ന ഒരു ആത്മീയ ഗുരുവിനെ സമീപിക്കണം അല്ലെ. എങ്ങനെയാണ് ആ ആത്മീയ ഗുരുവിനെ നമ്മളെ ഈ ജന്മമൃത്യു ജരാവ്യാധി ചക്രത്തിൽ നിന്നും രക്ഷിക്കാൻ കഴിയുന്ന ഗുരുവായിരിക്കണം അല്ലെ. പിന്നെന്താണ് ശുചിത്വം? നമ്മൾ പഠിച്ചല്ലേ, 2 തരത്തിലുള്ള ശുചിത്വമുണ്ട്. ബാഹ്യ ശുചിത്വം, ആഭ്യന്തര ശുചിത്വം അല്ലെ. നമ്മൾ ബാഹ്യമായിട്ട് കുളിച്ചു കഴിഞ്ഞാല് ഒക്കെ ബാഹ്യമായിട്ട് ശുചിയാവുന്നല്ലേ. എന്നാല് നമ്മുടെ ഉള്ളിൽ ശുചിയാവാൻ എന്താണ് വേണ്ടത്? ശുചിത്വത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നല്ലേ. സ്ഥൈര്യം, ആത്മസംയമനം, ഇന്ദ്രിയ വിഷയങ്ങളിൽ അനാസക്തി, മിഥ്യാഹങ്കാരം ഇല്ലായ്മ, ജന്മമരണങ്ങൾ, വാർദ്ധക്യം, രോഗം എന്നീ
പരിണാമങ്ങളുടെ ദുഃഖാത്മതയെക്കുറിച്ചുള്ള ബോധം. അപ്പൊ ശരിയായ ജ്ഞാനം എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പഠിച്ചല്ലേ, എന്താണ്? എല്ലാവരും ജനിക്കുന്നു, പിന്നെന്താണ് എല്ലാവർക്കും പ്രായമാവുന്നു, പിന്നീട് രോഗങ്ങൾ വരുന്നു, പിന്നീട് അവരൊക്കെ ഇല്ലാതാവുന്നു, മരിക്കുന്നു അല്ലെ. അപ്പൊ ഇതാണ്, ഇതിൽ നിന്നുള്ള മോചനമാണ് യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം എന്നല്ലേ നമ്മൾ പഠിച്ചു. അതാണ് നമ്മുടെ യഥാർത്ഥമായിട്ടുള്ള ഗോള്, ലക്ഷ്യം അല്ലെ. അപ്പോൾ ഇവിടെ പറയുന്നു അങ്ങനെയുള്ള അതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കുന്ന ബോധം അല്ലെ, എന്താണ്? ജ്ഞാനമാണ്, ശരിയായ ജ്ഞാനമാണ്. വൈരാഗ്യം, മക്കൾ, ഭാര്യ, ഗൃഹം മുതലായവയിൽ നിന്നുള്ള മുക്തി ആണ്. ഇതിലൊക്കെ നമ്മൾ കൂടുതലായിട്ട് എന്താണ് ആസക്തരാവാൻ പറ്റില്ല അല്ലെ. നമുക്ക് എല്ലാറ്റിനോടും എന്താണ് ഒരു ലിമിറ്റിൽ പാടുള്ളൂ അല്ലെ. നമ്മൾ പഠിച്ചു എന്താണ് യം സ്മരൺ ഭാവം അല്ലെ. എന്താണ് നമ്മൾ എന്തിനെ കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്? അവസാന നിമിഷം അല്ലെ, നമ്മൾ എന്തിനെ കൊണ്ട് ചിന്തിച്ചാലോ അത് ആയിത്തീരുന്നു പറയുന്നത് അല്ലെ. നമ്മൾ ഭരത മഹാരാജാവിന്റെ എന്താണ് മാനായിട്ട് മാറിയ എന്താണ് അതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലെ. അപ്പൊ അതുപോലെ എന്താണ് സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. ഇതിൽ നിന്നൊക്കെ മുക്തി, എന്നാൽ എല്ലാറ്റിനെയും ഉപേക്ഷിച്ചിട്ട് എന്താണ് പോകണം എന്നല്ല പറയുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു ലിമിറ്റ് വെച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യണം. പിന്നെന്താണ്? സുഖദുഃഖങ്ങളിൽ അക്ഷോഭ്യത, എന്നിൽ സ്ഥിരവും നിഷ്കളങ്കവുമായ ഭക്തി, ഏകാന്തമായ സ്ഥലത്ത് ജീവിക്കാനുള്ള ആഗ്രഹം, ആൾക്കൂട്ടത്തിൽ നിന്ന് വേറിട്ട് നിൽക്കൽ, ആത്മസാക്ഷാത്കാരത്തിന്റെ പ്രാധാന്യമറിയൽ, തത്വചിന്തയിലൂടെ നിരപേക്ഷ തത്വത്തെക്കുറിച്ച് അന്വേഷിക്കൽ എന്നിവയെല്ലാം ജ്ഞാനമാണെന്നും ഇവയല്ലാതെ ഉള്ളവയെല്ലാം അജ്ഞാനമാണെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഭഗവാൻ ഇവിടെ ജ്ഞാനം, ശരിയായ ജ്ഞാനം എന്താണെന്ന് പറഞ്ഞു തരുന്നല്ലേ. ഈ ഭഗവാൻ വിവരിച്ചിട്ടുള്ള ഈ കാര്യങ്ങളൊക്കെയാണ് ശരിയായിട്ടുള്ള ജ്ഞാനം. ഇവയല്ലാതെ ഉള്ളതെല്ലാം, മറ്റുള്ളതെല്ലാം അജ്ഞാനമാണെന്ന് ഭഗവാൻ പറയുന്നു. നമ്മള് പഠിച്ചല്ലേ, എല്ലാവരും ജനിക്കുന്നു, എന്താണ് പ്രായമാവുന്നു, രോഗങ്ങൾ വരുന്നു, മരിക്കുന്നല്ലേ, ജന്മ മൃത്യു ജരാവ്യാധി അല്ലെ. ഇതാണ് നമ്മുടെ യഥാർത്ഥ പ്രശ്നം. നമ്മൾ പഠിച്ചു. എല്ലാവർക്കും ഇതൊക്കെ ആണ്. ആ സിനിമ നടിയായിരുന്നു, അവരുടെ എന്താണ് ആ പ്രായമായ അവസ്ഥയിൽ അല്ലെ എല്ലാവർക്കും എന്താണ് അങ്ങനെ എന്താണ് മുഖത്തൊക്കെ ചുളിവൊക്കെ വന്ന് അല്ലെ, പല്ലൊക്കെ കുഴിഞ്ഞ് അങ്ങനെ എല്ലാവർക്കും സംഭവിക്കുന്നു അല്ലെ. എന്നാല് ഇങ്ങനെ സംഭവിക്കാത്തത് ആരേ ഉള്ളൂ? ഭഗവാൻ മാത്രമേ ഉള്ളൂ അല്ലെ. ഭഗവാൻ എന്താണ്? ഭഗവാൻ സച്ചിദാനന്ദമയമായിട്ടുള്ള ആ ശരീരമാണ് അല്ലെ. ഭഗവാന്റെ നമ്മളെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ശരീരമല്ല. ഇത് ഒഴിച്ചുകൂടാത്ത ഒന്നാണ് ശൗചം. ശൗചം രണ്ടു വിധമുണ്ട്, ബാഹ്യവും ആഭ്യന്തരവും. ഇവിടെ പറയുന്നു, നേരത്തെ പറഞ്ഞില്ലേ, ആണ് ശൗചം ശുദ്ധി അല്ലെ, നമ്മള് എന്താണ് ക്ലീൻ ആവുക അല്ലെ. അതെന്താണ്? രണ്ട് തരത്തിലുണ്ടെന്ന് പറയുന്നത്. ഒന്ന് ബാഹ്യ ശൗചം, പുറമേ ഉള്ളത് അല്ലെ, അത് കുളിക്കുന്നത് കൊണ്ട് തന്നെ നിറവേറ്റാൻ പറ്റും. പിന്നെയോ ആന്തരമായതിനെ നിരന്തരം കൃഷ്ണസ്മരണയും ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രജപമാണ് ഉപാധികൾ. അപ്പോൾ എന്താണ് ഈ നമ്മളെ പുറമേയുള്ളത് നല്ല സോപ്പ് ഉപയോഗിച്ച് നമ്മൾ കുളിച്ചു കഴിഞ്ഞാൽ വളരെ വൃത്തിയാവും അല്ലെ. ഉള്ളില് നമ്മുടെ എത്രയോ ജന്മങ്ങളായിട്ടുള്ള പാപങ്ങളൊക്കെ അടിഞ്ഞു കൂടിയിട്ടുണ്ടല്ലേ. നമ്മുടെ എന്താണ് ആ ഉള്ളിലുള്ള എന്താണ് അനർത്ഥങ്ങളൊക്കെ, കാമ ക്രോധ ലോഹം മത മാത്സര്യം ഇങ്ങനെയുള്ള അനർത്ഥങ്ങളൊക്കെ അല്ലെ, അതൊക്കെ ഇല്ലാതാവേണ്ടെങ്കിൽ നമ്മൾ എന്താണ് ഭഗവാന്റെ തിരുനാമം ജപിക്കണം അല്ലെ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ എന്ന മഹാമന്ത്രം അല്ലെ. മനസ്സിൽ അടിഞ്ഞുകൂടിയ മുൻജന്മ കർമ്മഫലങ്ങളിലെ പൊടിപടലങ്ങളെ ഈ പ്രക്രിയ കൊണ്ട് തുടച്ചു മാറ്റാൻ കഴിയും. അപ്പൊ നമ്മുടെ മനസ്സിൽ കുറേ ജന്മങ്ങൾ നമുക്കുണ്ടായിട്ടില്ലല്ലേ. അപ്പോഴൊക്കെയുള്ള നമ്മുടെ പാപങ്ങളൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടല്ലേ, അതൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് കഴിയുമെന്ന് പറയുന്നു. അതാണ് ചൈതന്യ മഹാപ്രഭു ആ ശിഷ്യാഷ്ടകം എന്ന 8 ശ്ലോകങ്ങൾ എഴുതിയിട്ടുണ്ട്. അതില് ഒന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ചേതോദർപ്പണമാർജനം ഭവമഹ ദാവാഗ്നി നിർവാപണം ശ്രേയക്കൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവധൂ ജീവനം ആനന്ദാംബുദിവദനം പ്രതിപദം പൂർണാമൃതാസ്വാദനം സർവാത്മാസ്നപനം പരം വിജയതേ ശ്രീകൃഷ്ണ സംഗീത. അപ്പോ ചൈതന്യ മഹാപ്രഭു പറയുന്നു, ചേതോദർപ്പണമാത എന്താണ് നമ്മുടെ ഹൃദയത്തിലുള്ള ആ മാലിന്യങ്ങളൊക്കെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്താണ് ശ്രീകൃഷ്ണ സങ്കീർത്തനത്തിന് സാധിക്കുമെന്ന് പറയുന്നു. ശ്രീകൃഷ്ണ സങ്കീർത്തനം എപ്പോഴും വിജയിക്കട്ടെ എന്ന് പറയുന്നു. ചേതോദർപ്പണമാർജനം ഭവമഹ ദാവാഗ്നി നിർവാപണം ശ്രേയക്കൈരവ ചന്ദ്രികാ വിതരണം വിദ്യാവധൂ ജീവന
ആനന്ദാംബുതിവർദ്ധനം പ്രതിപദം പൂർണ്ണാമൃതാസ്വാദനം സർവാത്മാസ്നപനം പരം വിജയത്തെ ശ്രീകൃഷ്ണ സംഗീതം. നമുക്ക് ആനന്ദാംബുതി വർദ്ധനം എന്താണ്? നമുക്ക് യഥാർത്ഥ ആനന്ദം ലഭിക്കുന്നത് ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിലൂടെയാണ് അല്ലെ. നമ്മുടെ ഹൃദയത്തിലുള്ള എല്ലാ മാലിന്യങ്ങളും ഇല്ലാതാവുന്നു അല്ലെ. അങ്ങനെ ആവുമ്പോൾ നമുക്കെന്താണ് ആ കൂടുതൽ ഭക്തി ചെയ്യാനും അല്ലെ, അവസാനം ഭഗവദ്ധാമിലേക്ക് തിരിച്ചു പോകാനും സാധിക്കും അല്ലെ. നമ്മളൊരു ഒരു കണ്ണാടിയൊക്കെ അല്ലെ, ആ കണ്ണാടിയിൽ പൊടി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് മുഖം കാണാൻ സാധിക്കുമോ? ഇല്ല അല്ലെ. ആ കണ്ണാടി നമ്മളൊന്ന് തുടച്ച് വൃത്തിയാക്കുകയാണെങ്കിൽ അതിൽ നമ്മുടെ മുഖം കാണാൻ സാധിക്കും അല്ലെ. അപ്പൊ അതുപോലെ നമ്മുടെ ഹൃദയത്തിലുള്ള മാലിന്യങ്ങളൊക്കെ ഇല്ലാതാവുമ്പോൾ അവിടെ ആ ഭഗവാൻ ഉണ്ടാവുന്നല്ലേ. നമ്മൾ നേരത്തെ പഠിച്ചു നമ്മുടെ ശരീരം എന്ന് പറയുന്നത് ക്ഷേത്രമാണ് അല്ലെ. അപ്പൊ അവിടെ ഭഗവാൻ ആ പരമാത്മ രൂപത്തിൽ ഉണ്ടാവും അല്ലെ. നല്ലൊരു ഭക്തൻ എപ്പോഴും നിരന്തരം ഭഗവാന്റെ തിരുനാമം ജപിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഭഗവാൻ ശ്യാമസുന്ദര രൂപത്തിൽ ആ ഭക്തന്റെ ഹൃദയത്തിൽ വസിക്കുന്നു അല്ലെ. ആ ബ്രഹ്മാവ് പറഞ്ഞിട്ടുള്ളത് പ്രേമാഞ്ചനച്ചുരിത ഭക്തി വിലോചന സന്ത സദൈവ ഹൃദയേഷു വിലോകയന്തി യം ശ്യാമസുന്ദരം അചിന്യ ഗുണസ്വരൂപം ഗോവിന്ദമാദി പുരുഷൻ തമഹം ഭജാമി. ആ പ്രേമത്തിന്റെ അഞ്ജനം എഴുതി കണ്ണുകൾ കൊണ്ട് നമുക്ക് ഭഗവാനെ കാണാൻ സാധിക്കും. ഭഗവാൻ ആ ശ്യാമസുന്ദര രൂപത്തിൽ ഭക്തന്മാരുടെ ഹൃദയങ്ങളിൽ വസിക്കുന്നു എന്ന് ബ്രഹ്മാവ് പറയുന്നു. സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൃച്ചൈവ നിർഗുണം ഗുണഭോക്തൃജ. സർവേന്ദ്രിയങ്ങളുടെയും ഉൽപ്പത്തി സ്ഥാനമാണ് പരമാത്മാവ്. എന്നിരുന്നാലും അവിടത്തേക്ക് ഇന്ദ്രിയങ്ങളില്ല. സകല ജീവജാലങ്ങളെയും നിലനിർത്തിപ്പോരുന്നെങ്കിലും അനാസക്തനാണ്, ത്രിഗുണാതീതനും. അതേസമയം തന്നെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനനുമാണ് അദ്ദേഹം. അപ്പോ ഭഗവാനെ അല്ലെ, ഭഗവാൻ സച്ചിദാനന്ദമയമാണ് അല്ലെ. അപ്പോ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ നമ്മുടെ പോലുള്ള ഇന്ദ്രിയങ്ങളല്ല അല്ലെ. നമ്മൾ പഠിച്ചു ബ്രഹ്മസംഹിതയിൽ ബ്രഹ്മാവ് പറയുന്നു, അങ്കാനിയസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി പശ്യന്തി പാന്തി കലയന്തി ചിരഞ്ജഗന്തി ആനന്ദ ചിന്മയ സദുജ്ജല വിഗ്രഹസ്യ ഗോവിന്ദമാദി പുരുഷം തമഹം ഭജാമി. അങ്കാനിയസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി ഭഗവാനെ ഒരു ഇന്ദ്രിയങ്ങൾ ഒരു കണ്ണുകൊണ്ടാണെങ്കിൽ എല്ലാ പ്രവൃത്തികളും ചെയ്യാൻ പറ്റും അല്ലെ. നമ്മുടെ കണ്ണുകൾ കൊണ്ട് നോക്കാൻ മാത്രമേ സാധിക്കുള്ളൂ അല്ലെ. നമുക്ക് പ്രസാദം കഴിക്കാനോ അല്ലെ മറ്റൊന്നിനും കഴിയില്ല അല്ലെ. എന്നാൽ ഭഗവാന്റെ ഒരു ഇന്ദ്രിയം തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളുടെ പ്രവൃത്തി എടുക്കും അല്ലെ. അപ്പൊ നമ്മുടെ ഇന്ദ്രിയങ്ങൾ പോലെയല്ല ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ അല്ലെ. അപ്പോൾ പിന്നെ പറയുന്നത് എല്ലാ ജീവജാലങ്ങളെയും നിലനിർത്തിപ്പോരുന്നെങ്കിലും അനാസക്തനാണെന്ന് പറയുന്നത് അല്ലെ. അപ്പോൾ എല്ലാറ്റിനെയും ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാറ്റിനെയും ഭഗവാനാണ് നിലനിർത്തിപ്പോരുന്നത് അല്ലെ. എന്നാല് ഭഗവാൻ അനാസക്തനാണ്. പിന്നെ ത്രിഗുണാതീതൻ അല്ലെ. നമ്മളെ ഈ ഭൗതിക പ്രകൃതിയിലുള്ള 3 ഗുണങ്ങൾ നമ്മളെ ബാധിക്കും അല്ലെ. സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇതൊക്കെ നമ്മളെ സ്വാധീനിക്കും അല്ലെ. എന്നാലും ഭഗവാനെ ആ ഗുണങ്ങളൊന്നും സ്വാധീനിക്കില്ല. ഭഗവാൻ ആ ഗുണങ്ങൾക്കും അതീതനാണ് അല്ലെ. അതിനും ഉപരിയായിട്ടാണ് ഭഗവാൻ. അപ്പൊ ഭഗവാന്റെ തന്നെ അധീനതയുള്ള ഭൗതിക പ്രകൃതിയാണ് ഈ ത്രിഗുണങ്ങളെയൊക്കെ നിയന്ത്രിക്കുന്നത് അല്ലെ. അതിന്റെ യജമാനൻ ആ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ യജമാനൻ ഭഗവാനാണ്. ഭഗവാന്റെ നിയന്ത്രണത്തിലുള്ള ആ ഭൗതിക പ്രകൃതിയാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത്. എന്നാൽ ഭഗവാനെ ഈ ഗുണങ്ങളൊന്നും ബാധിക്കുന്നില്ല അല്ലെ. ഈ 3 ഗുണങ്ങളെ കുറിച്ചൊക്കെ നാളത്തെ അധ്യായത്തിൽ കൂടുതൽ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. ജ്യോതിഷാമഭി തജ്ജ്യോതി പരമുച്യതേ ജ്ഞാനം നേയം ജ്ഞാനഗമ്യം ഇതി സർവസ്യ വിഷ്ടിതം. അദ്ദേഹമാണ് സർവ്വ ജ്യോതിഷുകളുടെയും സ്രോതസ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടുന്നതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും ആ പരമപുരുഷനാണ്. അപ്പോൾ എല്ലാ ജ്യോതിസുകളുടെയും സ്രോതസ് ഭഗവാനാണെന്ന് പറയുന്നത് അല്ലെ. നമ്മൾ പഠിച്ചു സൂര്യചന്ദ്രന്മാർക്ക് പ്രകാശം നൽകുന്നത് ഭഗവാനാണ് അല്ലെ. എല്ലാം നമ്മൾ വിഭൂതികളൊക്കെ പറയുമ്പോൾ പഠിച്ചല്ലേ, എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത് അല്ലെ. അപ്പോൾ ഇവിടെ അതൊക്കെ പറയുന്നു. അങ്ങനെ അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും ഒക്കെ ആരാണ്? ഭഗവാനാണെന്ന് പറയുന്നത് അല്ലെ. നമ്മൾ വേദങ്ങൾ പഠിക്കുന്നതിന്റെ എല്ലാത്തിന്റെയും ലക്ഷ്യം ഭഗവാനെ മനസ്സിലാക്കുകയാണ് അല്ലെ. നമ്മൾ ആ 15-ാമത്തെ അധ്യായത്തിൽ വരുന്നുണ്ട്. 15-ാമത്തെ ശ്ലോകത്തിൽ സർവസ്യജാഹം ഹൃദി സന്നിവിഷ്ടോ മത്ത സ്മൃതി ജ്ഞാനമവോഹനം ച വേദേശ സർവേരഹമേവ വേദ്യോ വേദാന്ത കൃത് വേദവിദേവ ചാഹം. വേദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് ആരാണ്? ഭഗവാൻ തന്നെയാണ് അല്ലെ. വേദവ്യാസൻ, കൃഷ്ണദ്വൈപായന വ്യാസൻ, വ്യാസദേവൻ ഭഗവാൻ തന്നെയാണ്. പിന്നെയോ വേദങ്ങളിലൂടെയൊക്കെ അറിയേണ്ടത് ആരെയാണ്? ആ ഭഗവാനെ കുറിച്ചല്ലേ. അപ്പോൾ എല്ലാ വേദങ്ങളും അറിയുന്നത് ആരാണ്? ഭഗവാനാണല്ലേ. അപ്പോൾ ആ ഭഗവാനെ കുറിച്ച് അറിയുന്നതാണ് യഥാർത്ഥമായിട്ടുള്ള വേദങ്ങൾ പഠിക്കുന്നതിൻ്റെ ഒക്കെ ഉദ്ദേശം അല്ലെ. ഭഗവാൻ തന്നെ ഇപ്പോൾ നേരത്തെ പറഞ്ഞു തന്നല്ലേ, നമുക്ക് യഥാർത്ഥ ജ്ഞാനം എന്ന് പറയുന്നത് നമ്മുടെ
ഭൗതികമായിട്ടുള്ള ജ്ഞാനമോ പാണ്ഡിത്യമോ ഒന്നും അല്ല അല്ലെ. നമ്മൾ ആ പരമസത്യത്തെക്കുറിച്ച് മനസ്സിലാക്കൽ അല്ലെ, നമ്മൾ ആ ഭഗവാനും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് മനസ്സിലാക്കല്, നമ്മുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ് അതൊക്കെ മനസ്സിലാക്കല്, അതൊക്കെയാണ് ഈ യഥാർത്ഥമായിട്ടുള്ള ജ്ഞാനം അല്ലെ. മറ്റുള്ള ഭൗതിക ജ്ഞാനം അത് നമുക്ക് ഈ ഭൗതിക ലോകത്ത് ജീവിക്കാനും നമുക്ക് എന്താണ് കുറെ പണം സമ്പാദിക്കാനും ഒക്കെ ഉപകരിക്കുമായിരിക്കും അല്ലെ. എന്നാലും നമ്മുടെ ആത്മാവിന് അതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ഇല്ല അല്ലെ. നമ്മൾ ഈ ശരീരം നശിക്കുന്നതോടെ അതൊക്കെ നശിക്കുന്നല്ലേ. എന്നാൽ ഇങ്ങനെയുള്ള ആ യഥാർത്ഥ ജ്ഞാനം നമ്മൾ നേടുകയാണെങ്കിൽ അത് നമ്മളെ ആത്മാവിന്റെ കൂടെ അത് നിൽക്കുന്നല്ലേ, അത് നമ്മുടെ ഭഗവാന്റെ പാദങ്ങളിൽ എത്തിച്ചേരാൻ വേണ്ടിയിട്ട് അത് നമ്മളെ സഹായിക്കുന്നു. പുരുഷ പ്രകൃതിസ്ഥോ ഹി പുങ്കതേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗോസ്യ സത് അസത്യോനി ജന്മസു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്തിലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പൊ നമ്മള് ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കുമ്പോൾ തന്നെ അല്ലെ നമ്മള് ഏതെങ്കിലും ഒരു ഗുണം നമ്മളെ സ്വാധീനിക്കുന്നു അല്ലെ. നമ്മളിവിടെ പിറവിയെടുക്കുമ്പോൾ തന്നെ നമ്മളെ ആ ഭൗതിക ലോകത്തിൽ നമ്മൾ പിറവിയെടുക്കുമ്പോൾ നമ്മളെ ആ ഭൗതിക ഗുണങ്ങളൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നു. ഒന്നിക്കെ സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ നമ്മളെ സ്വാധീനിക്കുന്നു അല്ലെ. അപ്പൊ അതെന്താണ്, അത് നമ്മള് എന്താണ്, നമ്മളെ അസോസിയേഷൻ, നമ്മളെ ജീവിത രീതി, നമ്മളെ കൂട്ടുകാര്, അങ്ങനെയുള്ള എന്താണ് നമ്മളെ കഴിക്കുന്ന ഭക്ഷണം, അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ നാളെ ഭഗവാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്, അങ്ങനെ ജീവിതം കൈക്കൊള്ളുന്നത് എന്താണ്, ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈക്കൊള്ളുന്നു അല്ലെ. അങ്ങനെ എന്താണ് നല്ലതും ചീത്തയുമായ നാനായോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. എന്താണ് നമ്മള് ആ കർമ്മഫലങ്ങൾക്കനുസരിച്ചിട്ട് ഓരോരോ എന്താണ് അജീവികളായിട്ട് മാറുന്നല്ലേ. പൂന്താനം ജ്ഞാനപ്പാനയിൽ പറഞ്ഞിട്ടല്ലേ ഈച്ച ചത്ത് പൂച്ചയാവും അല്ലെ, എന്താണ് ആ നാര് ചത്ത് എന്താണ് ഓരിയായി മാറും എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ. അത്ര മനോഹരമായിട്ട് നമുക്ക് ഈ ഭഗവത്ഗീതയിലും ഭാഗവതത്തിലൊക്കെ സന്ദേശങ്ങൾ ആ പൂന്താനം സാധാരണ ആൾക്കാർക്ക് മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലെ. എന്നിട്ട് എന്താണ് പറയുന്നത്, ആ തിരുനാമം ജപിക്കാൻ വേണ്ടിയിട്ടാ പറയുന്നത് അല്ലെ. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം തിരുനാമങ്ങൾ നാവിന്മേൽ എപ്പോഴും അല്ലെ. ആണ് ആ ഭഗവാന്റെ തിരുനാമം എപ്പോഴും നമ്മുടെ നാവിന്മേൽ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് പൂന്താനം പറയുന്നത് അല്ലെ. പിന്നെ അവസാനമായിട്ടും പറയുന്നത് അല്ലെ, എന്താണ് ഒരാളെ പരിഹസിച്ചിട്ടാണോ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായോ എങ്ങനെയായിട്ടായാലും നമ്മൾ ഭഗവാന്റെ തിരുനാമം ജപിച്ചാൽ മതി എന്ന് പറയുന്നത് അല്ലെ. ഭഗവാന്റെ തിരുനാമത്തിന് അത്രയും പ്രാധാന്യമുണ്ടല്ലേ. അത് എന്താണ് ഇങ്ങനെ വേദങ്ങൾ പഠിക്കാനോ ഒന്നിനും സാധിക്കാത്ത സാധാരണ ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ലേ, അങ്ങനെയുള്ള ആ എന്താണ് അത്രയും എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിൽ പൂന്താനം നമുക്ക് ജ്ഞാനപ്പാനയിലൂടെ പറഞ്ഞു തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ ഇവിടെ പറയുന്നത് എന്താണ്, അങ്ങനെ അനേകം എന്താണ് നല്ലതും ചീത്തയുമായ നാനായോനികൾ ജീവൻ പിറവിയെടുക്കുന്നല്ലേ. നമ്മൾ പഠിച്ചു 84 ലക്ഷം ജീവിവർഗങ്ങളുണ്ട് അല്ലെ. എന്താണ് ജലത്തിൽ വസിക്കുന്നവ, കരയിൽ വസിക്കുന്നവ, സസ്യങ്ങൾ അല്ലെ, പക്ഷികൾ, അങ്ങനെ മൃഗങ്ങൾ, അങ്ങനെ കുറെ അല്ലെ. പിന്നെ എന്താണ് 4 ലക്ഷം മനുഷ്യ വർഗങ്ങൾക്ക് തന്നെയുണ്ട്. അതെന്താണ് സത്വഗുണം, രജോ ഗുണം, തമം, ഇങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ അനുസരിച്ചിട്ട് സത്വഗുണവും രജോ ഗുണവും ഒന്നിച്ചുള്ളത്, രജോ ഗുണം തമോ ഗുണം ഒന്നിച്ചുള്ള, അങ്ങനെ ആ ഗുണങ്ങളുടെയൊക്കെ വ്യത്യാസത്തിൽ 4 ലക്ഷം മനുഷ്യവർഗങ്ങൾ തന്നെയുണ്ട്. ഭൗതിക തൃഷ്ണയുടെ പ്രേരണ മൂലം ജീവാത്മാവ് ചിലപ്പോൾ ദേവനാവും, ചിലപ്പോൾ മനുഷ്യനും, മറ്റു ചിലപ്പോൾ വന്യമൃഗവും ആയേക്കാം. പക്ഷിയായും പുഴുവായും ജലജന്തുവായും പുണ്യാത്മാവായും മൂട്ടയായി പോലും ചിലപ്പോൾ പിറന്നെന്ന് വരാം. ഇതങ്ങനെ തുറന്നുകൊണ്ടേയിരിക്കുന്നു. ഏത് രൂപമെടുത്താലും തന്റെ പരിസ്ഥിതികളുടെ ആധിപത്യം തനിക്ക് തന്നെയാണെന്ന് ജീവൻ കരുതുന്നു. എന്നാൽ അത് ഭൗതിക പ്രകൃതിക്ക് അതീതനാണെന്നത്രേ സത്യം. അപ്പൊ ഇവിടെ പറയുന്നല്ലേ എന്താണ്, എന്താണ് നമ്മുടെ ആഗ്രഹങ്ങളുടെ പ്രകാരം അല്ലെ, അങ്ങനെ എന്താണ് നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഒക്കെ ഫലമായിട്ട് ആണ് പലതരത്തിലുള്ള ജന്മങ്ങൾ നമുക്ക് ലഭിക്കുന്നു പറയുന്നല്ലേ. ചിലപ്പോൾ ദേവനാവുന്ന പറയുന്നല്ലേ. അപ്പൊ ദേവന്മാര് അതൊക്കെ എന്താണ്, അതൊക്കെ ഒരു പൊസിഷനാണ് അല്ലെ, ഒരു പദവിയാണ്. അത് എപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും. അതാണ് ഇന്ദ്രനൊക്കെ എന്താണ് എല്ലാവരുടെയും തപസ് ഇളക്കാനും അതിനൊക്കെ എന്താണ് ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത് അല്ലെ. കുറെ എന്താണ് അശ്വമേധ യാഗങ്ങളൊക്കെ നടത്തുമ്പോൾ അത് ഇല്ലാതാക്കുന്നു. എന്തിനാണ്? അവരൊക്കെ ഇങ്ങനെ ഈ യാഗങ്ങളൊക്കെ മുഴുമിപ്പിച്ച് തപസ്സുകളൊക്കെ ചെയ്തു കഴിഞ്ഞാല് അവര് ഇന്ദ്രന്റെ പദവി നേടും അല്ലെ. അപ്പോ എന്താണ് അതുകൊണ്ട് ഇന്ദ്രന് പേടിയാകുന്നു അല്ലെ. അപ്പൊ എന്താണ് ആ പത്മപുരാണത്തിൽ ഭഗവത്ഗീതയുടെ മഹാത്മ്യത്തെ കുറിച്ചിട്ട് ആ ശിവൻ പാർവതി ദേവിക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ 18-ാം അധ്യായത്തിന്റെ മഹാത്മ്യമാണെന്ന് തോന്നുന്നു. അപ്പോ അതില് പറയുന്നുണ്ട്, ഇന്ദ്രനെ ഒരിക്കലേ ഒരു വ്യക്തി എന്താണ് ഇന്ദ്രന്റെ ആ ഇന്ദ്രലോകത്തിലെത്തി അവിടെ എന്നിട്ട്
അദ്ദേഹത്തിൻ്റെ കുറേ ആൾക്കാരൊക്കെ ദേവന്മാരൊക്കെ അദ്ദേഹത്തിൻ്റെ പിന്നാലെ വരുന്നു. അദ്ദേഹം അങ്ങനെ അവിടെ വന്നിട്ട് അവിടെ അദ്ദേഹത്തെ കണ്ടപ്പോൾ ഇന്ദ്രൻ അവിടെ നിന്നും ബോധരഹിതനായി താഴെ വീണു. അപ്പോൾ അദ്ദേഹം വേഗം വന്നയാൾ അവിടെ കയറിയിരുന്നു. ആ ഇന്ദ്രൻ്റെ സിംഹാസനത്തിൽ കയറിയിരുന്നപ്പോൾ ഇന്ദ്രൻ്റെ തലയിൽ നിന്ന്, പഴയ ഇന്ദ്രൻ്റെ തലയിൽ നിന്ന് വീണിട്ടുള്ള ആ കിരീടം എടുത്തിട്ട് പുതുതായിട്ട് വന്ന ആൾക്ക് വെച്ചു കൊടുത്തു. അങ്ങനെ ആ ഇന്ദ്രൻ്റെ സിംഹാസനത്തിൽ കയറിയിട്ട് അയാളിരുന്നു. ആദ്യം ഉണ്ടായിരുന്ന ആ ഇന്ദ്രന് എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലായില്ല. ആ ഇന്ദ്രൻ അങ്ങനെ ഭഗവാന്റെ അടുത്ത് പോയിട്ട് ചോദിക്കും, എല്ലാവരുടെ അടുത്തും ചോദിക്കും, ഇയാൾ എന്ത് കാര്യമാണ് ചെയ്തിട്ടുള്ളത് ഇന്ദ്രന്റെ ഈ പദവി ലഭിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സാക്ഷാത് ഭഗവാന്റെ അടുത്തേക്ക് തന്നെ പോയിട്ട് ചോദിക്കും, എന്താണ് ഇങ്ങനെ ഒരു വ്യക്തി എൻ്റെ സ്ഥാനത്ത് കയറിയിരിക്കുന്നു, അയാൾ എന്താണ് ചെയ്തിട്ടുള്ളത്? അയാൾ കുറേ ദാനങ്ങളൊന്നും ചെയ്തിട്ടില്ല, മറ്റുള്ള വേറെ ഒരു നല്ല കാര്യങ്ങളും ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ കുറേ 100 അശ്വമേധങ്ങൾ നടത്തിയിട്ടില്ല. 100 അശ്വമേധങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ ആ ഇന്ദ്രന്റെ പദവി ലഭിക്കുന്നു പറയുന്നു. അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല, ഇങ്ങനെ യാതൊരു കാര്യങ്ങളും ചെയ്തിട്ടില്ല, ഇയാൾ എങ്ങനെ ഇന്ദ്രന്റെ പദവിയിലെത്തി എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഭഗവാൻ പറയും, ഇതൊന്നും ചെയ്തിട്ടില്ലെങ്കിലും ഇതിനും ഉപരിയായിട്ടുള്ള കാര്യം അയാൾ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഭഗവത്ഗീത എപ്പോഴും വായിക്കും അദ്ദേഹം, അല്ലെ? അപ്പോൾ അങ്ങനെ ഭഗവത്ഗീത 18-ാം അധ്യായത്തിൽ 5 ശ്ലോകങ്ങളാണ് തോന്നുന്നു, അത് നിത്യവും അദ്ദേഹം വായിക്കും. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇന്ദ്രന്റെ ആ പദവി ലഭിക്കുകയുണ്ടായി. പിന്നീട് ആ ഇന്ദ്രന്റെ പദവിയിൽ നിന്നും പിന്നീട് ആ ഭഗവദ്ധാമിലേക്ക് തിരിച്ചു പോവുകയൊക്കെ ഉണ്ടായി. അപ്പോൾ ഇത് കേട്ടിട്ട് ആ പഴയ ഇന്ദ്രൻ എന്താണ് ചെയ്തത്? അദ്ദേഹം ഒരു ഗുരുവിനെ സ്വീകരിച്ചിട്ട് ഭഗവത്ഗീത വായിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹവും തിരിച്ച് പിന്നീട് ഇന്ദ്രപദവിയിലേക്ക് ഉണ്ടായി. അപ്പോൾ ഒരാൾക്ക് വേണ്ടിക്കൽ ഇന്ദ്രനാവാനും സാധിക്കും, അല്ലെ? ദേവനാവാനും സാധിക്കും. മറ്റുള്ള ദേവീദേവന്മാരും ഒക്കെ അതുപോലെ തന്നെയാണ്. അത് നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും, അല്ലെ? സൂര്യനാരായണൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭഗവാൻ തന്നെ ചിലപ്പോൾ സൂര്യദേവൻ ഇല്ലാതപ്പോൾ ഭഗവാൻ തന്നെ സൂര്യനാവും, ഓരോരാളുടെ യോഗ്യതയ്ക്ക് അനുസരിച്ചിട്ടല്ലേ. ഇനി ഇന്ദ്രനായിട്ട് ആ വാമനദേവൻ ആ അനുഗ്രഹങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ആ മഹാബലി ചക്രവർത്തി, അദ്ദേഹമാണ് ഇനി അടുത്ത മന്വന്തരത്തിൽ ഇന്ദ്രനായിട്ട് വരുന്നത്. അപ്പോൾ അങ്ങനെ അതെപ്പോഴും മാറിക്കൊണ്ടേയിരിക്കും, അല്ലെ? അപ്പൊ നമ്മളും കുറെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ ഇന്ദ്രനാവാൻ പറ്റും, അങ്ങനെ ദേവന്മാരാവാൻ പറ്റും, അങ്ങനെയൊക്കെ പറ്റും, അല്ലെ? ചിലപ്പോൾ മനുഷ്യനാവും, മറ്റു ചിലപ്പോൾ വന്യമൃഗവുമായേക്കാം എന്ന് പറയുന്നു. ഇപ്പൊ നമ്മുടെ ചെയ്യുന്ന കർമ്മഫലത്തിനനുസരിച്ചിട്ടല്ലേ, എന്ത് പ്രവൃത്തിയാണ് ചെയ്യുന്നത് അതിനനുസരിച്ചിട്ട് നമുക്ക് ജന്മങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നില്ല. പക്ഷിയായിട്ടും പുഴുവായിട്ടും ജലജന്തുവായിട്ടും പുണ്യാത്മാവായിട്ടും മൂട്ടിയായിട്ടും ഒക്കെ പിറന്നെന്ന് വരാമെന്ന് പറയുന്നു, അല്ലെ? അപ്പോൾ എല്ലാവരും എന്ത് ജന്മം എടുത്താലും അതിലൊക്കെ നമ്മളെ അതിന്റെ അധീനത്വം, അത് നമ്മുടെ ഇതാണെന്ന് വിചാരിക്കുന്നു, അല്ലെ? ആധിപത്യം നമുക്കാണെന്ന് കരുതുന്നു എന്ന് പറയുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ ഭൗതിക പ്രകൃതിക്ക് അതീതനാണ് നമ്മൾ, അല്ലെ? നമ്മളെ വിചാരിക്കും നമ്മൾ നമ്മളെ ആധിപത്യത്തിലാണ് എല്ലാം നടക്കുന്നത് എന്ന് കരുതും, അല്ലെ? അങ്ങനെ എന്ത് ജന്മം എടുത്താലും നമ്മൾ അങ്ങനെ കരുതുന്നു. എന്നാൽ ഭൗതിക പ്രകൃതിക്ക് അതീതനാണെന്നതാണ് യഥാർത്ഥ സത്യം, അല്ലെ? ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ, ആ 3 ഗുണങ്ങളും നമ്മളെ ബാധിക്കുന്നു. യേവം വേത്തി പുരുഷം പ്രകൃതിം ച ഗുണൈ സഹ സർവദാ വർത്തമാനോപി ന സ ഭൂയോപി ജായതേ. ഭൗതിക പ്രകൃതിയെയും ജീവസത്തെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. ഇപ്പോഴത്തെ അവസ്ഥ എന്തായാലും ലോകത്തിൽ അവർ വീണ്ടും ജനിക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇവിടെ ആ ജ്ഞാനം കൊണ്ടുള്ള ഗുണങ്ങൾ പറയുന്നതാണ് ഭൗതിക പ്രകൃതിയെക്കുറിച്ചും ജീവസത്തെക്കുറിച്ചും ആ പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെക്കുറിച്ചൊക്കെ വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കുന്നു പറയുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ജ്ഞാനം നേടല്ലേ, അത് വളരെ പ്രയാസം പിടിച്ചതാണ്. നമുക്ക് ഈ ജ്ഞാനത്തിലൂടെ ഭഗവാന്റെ അടുക്ക് എത്തിച്ചേരല് വളരെ പ്രയാസം പിടിച്ചതല്ലേ. നമുക്ക് ഈസി ആയിട്ടുള്ള വഴി വന്നിട്ടുണ്ട്, അല്ലെ? ഭക്തി മാർഗത്തിലൂടെ ഭഗവാൻ, അല്ലെ? 9-ാം അധ്യായത്തിലും 10-ാം അധ്യായത്തിലും ഒക്കെ ആയിട്ട് ഭഗവാൻ വിശദീകരിച്ച് തന്നിട്ടുണ്ട്, അല്ലെ? നമുക്ക് എളുപ്പമായിട്ടുള്ള വഴി. പ്രകൃതൈവച്ച കർമാണി ക്രിയമാണാനി സർവശ യഃ പശ്യതി തദാത്മാനം അകർത്താരം സ പശ്യതി. ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത് എന്നും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. ആ നമ്മുടെ ശരീരമല്ല, അല്ലെ? എല്ലാ പ്രവർത്തനങ്ങളും നമ്മളെ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നത്, അല്ലെ? ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. അതങ്ങനെ ശരിയായിട്ട് മനസ്സിലാക്കുന്ന ആളാണ് യഥാർത്ഥ ജ്ഞാനമുള്ള ആളെന്ന് പറയുന്നു. അപ്പൊ ഇവിടെ കാണാൻ നിങ്ങൾക്ക്, അല്ലെ, ഒരു നൂലിന്മേല് ആ പാവകളെയൊക്കെ കളിപ്പിക്കുന്ന പോലെ ഈ ഭൗതിക പ്രകൃതിയിലെ 3 ഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം എന്നിങ്ങനെയുള്ള 3 ഗുണങ്ങൾ
നമ്മളെ നിയന്ത്രിക്കുന്നു അല്ലെ. അതിന്റെ സ്വാധീനത്തിലാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. ഓരോ ഗുണങ്ങളും നമ്മളെ സ്വാധീനിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഏത് ഗുണമാണ് നമ്മളെ കൂടുതൽ സ്വാധീനിക്കുന്നത്, അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുന്നു, പെരുമാറുന്നു. യഥാ പ്രകാശയത്യേക കൃഷ്ണം ലോകമിമം രവി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിലിരുന്നു കൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. അപ്പോൾ നമുക്കറിയാം അല്ലെ, സൂര്യൻ എല്ലായിടത്തും വെളിച്ചം തരുന്നല്ലേ. അതുപോലെ തന്നെയാണ് എന്താണ് ജീവാത്മാവ് ശരീരത്തിലിരുന്നിട്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു അല്ലെ. നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും മൂല്യമുണ്ടോ? ഇല്ല അല്ലെ. അപ്പോൾ അത് ഉള്ളിടത്തോളമേ ഇതിന് എന്താണ് പ്രാധാന്യമുള്ളൂ അല്ലെ. അപ്പോൾ എന്താണ് അത് നമ്മുടെ എന്താണ് ആ ജീവാത്മാവ് നമ്മുടെ ശരീരത്തിലുള്ള അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു അല്ലെ. അപ്പൊ നമുക്ക് എന്താ അവബോധമാണ് വേണ്ടത്? യഥാർത്ഥ അവബോധം, കൃഷ്ണാവബോധം അല്ലെ. അപ്പൊ നമ്മുടെ പ്രസ്ഥാനത്തിന്റെ പേര് തന്നെ കൃഷ്ണാവബോധ പ്രസ്ഥാനമാണ് അല്ലെ. എല്ലാവർക്കും ഭഗവാനെ കുറിച്ചുള്ള ആ അവബോധം കൊടുക്കുക അല്ലെ, കൃഷ്ണാവബോധം. അപ്പോൾ പ്രഭുപാദര് എന്താണ് കുറേ ആചാര്യന്മാരൊക്കെ നമുക്ക് കാണാം അല്ലെ. അവരൊക്കെ കുറേ സംഘടനകളൊക്കെ ഉണ്ട്, പ്രസ്ഥാനങ്ങളൊക്കെ ഉണ്ട് അല്ലെ. അല്ല, അവരെ ആ പ്രസ്ഥാനങ്ങളൊക്കെ അറിയപ്പെടുക ആരുടെ പേരിലാണ്? അവരവർ ആരാണ് ഉണ്ടാക്കിയിട്ടുള്ളത് അവരുടെ പേരിലാണ് അറിയപ്പെടുക അല്ലെ. കുറേ പ്രസ്ഥാനങ്ങളുണ്ട്, ആത്മീയ പ്രസ്ഥാനങ്ങളൊക്കെ അല്ലെ. എന്നാൽ പ്രഭുപാദർ എന്താണ് ചെയ്തത്? അത് കൃഷ്ണന്റെ പേരിലാണ് അറിയപ്പെടുന്നത് അല്ലെ. പ്രഭുപാദരുടെ പേരിലല്ല ഈ പ്രസ്ഥാനം അറിയപ്പെടുന്നത്, കൃഷ്ണാവബോധ പ്രസ്ഥാനം അല്ലെ. എല്ലാവർക്കും ആ കൃഷ്ണാവബോധം നൽകുന്നത്. പ്രഭുപാദരുടെ അടുത്ത് ചോദിക്കുകയുണ്ടായി, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ കൃഷ്ണന്റെ പേരിടുന്നത്, കൃഷ്ണാവബോധം എന്ന് വിടുന്നത്? ദൈവാവബോധം ഇട്ടാൽ മതിയില്ലേ അല്ലെ, അങ്ങനെയുള്ള പേരിട്ടാൽ മതിയില്ലേ എന്ന് ചോദിക്കും. അപ്പൊ പ്രഭുപാദര് പറയുകയുണ്ടായി, എനിക്കറിയാം ദൈവം ഈശ്വരൻ കൃഷ്ണനാണല്ലേ. ബ്രഹ്മാവ് പറയുന്നു, ഈശ്വര പരമാ കൃഷ്ണ സച്ചിദാനന്ദ വിഗ്രഹാനാദിരാതിർ ഗോവിന്ദ സർവകാരണ കാരണം എന്ന് ബ്രഹ്മാവ് പറയുന്നു അല്ലെ. അപ്പോ ഈശ്വരൻ ദൈവം അല്ലെ, അത് ഒന്ന് മാത്രമേ ഉള്ളൂ, കൃഷ്ണനാണല്ലേ. അത് എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഈ കൃഷ്ണാബോധ പ്രസ്ഥാനം തന്നെ ഇട്ടത് അല്ലെ. അല്ലെങ്കിൽ ജനങ്ങൾ തെറ്റിദ്ധരിക്കും, 33 കോടി ദേവന്മാരുണ്ട് അല്ലെ, ദേവന്മാരുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഈശ്വരനായിട്ട് കണക്കൂട്ടും അല്ലെ, ദൈവമായിട്ട് കണക്കൂട്ടും. എന്നാല് അവരൊക്കെ ഭഗവാന്റെ തന്നെ അംശമാണ് അല്ലെ. എന്നാല് ഭഗവാൻ കൃഷ്ണൻ മാത്രമാണ് അല്ലെ. നമ്മൾ പഠിച്ചു, ആ പത്മപുരാണത്തിൽ പറയുന്നു, ഷഡൈശ്വര്യങ്ങളും അടങ്ങിയിട്ടുള്ളത് ഭഗവാനാണ്, കൃഷ്ണനാണ് അല്ലെ. അതുകൊണ്ടാണ് ഭഗവാൻ എന്ന് വിളിക്കുന്നത്. ഇവിടെ നമ്മുടെ അവബോധത്തെ കുറിച്ച് പറയുന്നു. നമ്മൾ ഇവിടെ ഒരു കത്തി കാണാം അല്ലെ. കത്തി ഒരു കള്ളന്റെ കയ്യിൽ, മോഷ്ടാവിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അയാൾ എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്? അത് മറ്റുള്ളവരെ കൊള്ളയടിക്കാനും അല്ലെ, അതിനൊക്കെ വേണ്ടിയിട്ട്, അവരെ വധിക്കാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു അല്ലെ. എന്നാൽ അതേ കത്തി തന്നെ വേറൊരു ഡോക്ടറുടെ കയ്യിൽ കിട്ടിയാലോ, ഒരു സർജന്റെ കയ്യിൽ കിട്ടിയാൽ അദ്ദേഹം ഒരു ജീവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അതുകൊണ്ട് ശ്രമിക്കുന്നു അല്ലെ. അപ്പോൾ എന്താണ് രണ്ടാളുടെയും ആ ബോധമാണ് അല്ലെ. കള്ളനെ എന്താണ് മറ്റുള്ളവരെ എന്താണ് ആക്രമിക്കാനും അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത് അല്ലെ. അതേ കത്തി തന്നെ ഡോക്ടറുടെ കയ്യിൽ കിട്ടുമ്പോൾ അദ്ദേഹം ഒരു ജീവൻ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നു. ക്ഷേത്രജ്ഞയോരേവ മന്ദരം ജ്ഞാന ചക്ഷുഷ ഭൂത പ്രകൃതി മോക്ഷം ച യേ വിദുര്യാന്തി തേ പരം. ശരീരത്തിനും ക്ഷേത്രം, അതിനെ അറിയുന്നവനും ക്ഷേത്രജ്ഞൻ തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനും ഉതകുന്ന പ്രക്രിയ എന്തെന്ന് അറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പോൾ നമ്മൾ നേരത്തെ പഠിച്ചല്ലേ, ശരീരം എന്ന് പറയുന്നത് ക്ഷേത്രമാണ്, അതിനെ അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ അല്ലെ. നമ്മളും ക്ഷേത്രജ്ഞനാണ്, ഭഗവാനും ക്ഷേത്രജ്ഞനാണ് അല്ലെ. നമുക്ക് നമ്മുടെ ശരീരത്തെക്കുറിച്ച് മാത്രമേ അറിയുള്ളൂ, ഭഗവാൻ എല്ലാവരുടെ ശരീരത്തെക്കുറിച്ചും അറിയാലേ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെയുള്ള വ്യത്യാസമൊക്കെ ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധത്തിൽ നിന്ന് മുക്തി നേടാനും ഉതകുന്ന പ്രക്രിയ എന്തെന്ന് അറിയാനും കഴിവുള്ളവരൊക്കെ പരമപദം പ്രാപിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. ഇത്രയാണ് ഇന്നത്തെ അധ്യായത്തിലുള്ളത്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.